ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് തിളപ്പിച്ച് അതിലേക്ക് 1 സ്പൂൺ ഉപ്പും ചേർത്ത് 200 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് 2 മിനിറ്റ് കഴിയുമ്പോൾ നന്നായിട്ട് കുതിർന്ന് നല്ല സ്പോഞ്ച് പോലായി വരും. ഇനി ഇതിൽ നിന്ന് വെള്ളമെല്ലാം വാർത്ത് കളഞ്ഞ് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം കൈകൊണ്ട് തന്നെ ഞെക്കി പിഴിഞ്ഞ് എടുക്കുക. ഇതിൽ നിന്ന് കുറച്ച് മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 2 മുട്ട, 1 സ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂൺ മുളക് പൊടി, അല്പം മാത്രം മഞ്ഞൾപ്പൊടി, അതുപോലെ ആവശ്യത്തിന് ഉപ്പെന്ന് പറയുമ്പോൾ നമ്മളിത് ഉപ്പ് ചേർത്താണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ലേശം ഉപ്പ് ചേർത്താൽ മതിയാകും. ഇതെല്ലാം കൂടെ നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ട് ഇതിലേക്ക് 2 സ്പൂൺ കോൺഫ്ലവറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ 2 സ്പൂൺ കോൺഫ്ലവർ ഇതിലേക്കിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് എടുക്കണം. വെള്ളം ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്താൽ മതിയാകും. ഇത് കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് കിട്ടും. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ആ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഇത് ഓരോന്നായിട്ട് എടുത്ത് നിരത്തി വെച്ച് കൊടുക്കണം. ഒന്നിനോടൊന്നും ഒട്ടാതെ തന്നെ എല്ലാം വറുത്ത് കോരി എടുക്കണം. ഇതിപ്പോൾ ഒരു സൈഡ് ഇങ്ങനെ നന്നായിട്ട് മുരിഞ്ഞ് വരുന്നത് വരെ ഇളക്കി കൊടുക്കാതെ തന്നെ ഒരു സൈഡ് അങ്ങനെ വച്ചേക്കുക. തിരിച്ചിട്ട് ഒന്നും കൂടെ ഇളക്കിയെടുത്ത് ഇതേ കണ്ടില്ല, ഇതുപോലെ വറുത്ത് കോരി എടുക്കാം. ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് ഇത് വറുത്ത് കോരി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ആ പാനിൽ ബാലൻസ് എണ്ണ കാണും. അതിലൊരല്പം എണ്ണ കൂടെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ 2 സവാളയാണ് ഞാൻ ചെറുതായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ സവാള വഴണ്ടി വരാനായിട്ട് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള 1 പീസ് ഇഞ്ചി, അതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത 6 വെളുത്തുള്ളിയുടെ അല്ലിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ 1 ടൊമാറ്റോ നീളത്തിൽ കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കണം. ഈ ടൊമാറ്റോയും കൂടെ ഇട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ഇത് നന്നായിട്ട് വഴണ്ടി വരും. ഇത് വഴണ്ട് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലകളാണ് ചേർക്കേണ്ടത്. 1 സ്പൂൺ മുളക് പൊടി, കൂടെ തന്നെ 1 സ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം 1 സ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് ഉപ്പ് നോക്കുക. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള സോയയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിനെ നന്നായിട്ട് ഒന്ന് ഇളക്കി മറിച്ച് ഒരു 2 മിനിറ്റ് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇളക്കി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതേപോലെ കളർ ചേഞ്ചായിട്ട് കിട്ടും. ഇതിലേക്ക് 2 പച്ചമുളക് കട്ട് ചെയ്തതും അതോടൊപ്പം തന്നെ ഒരു 2-3 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ലാസ്റ്റായിട്ട് നമ്മൾ ചേർക്കുന്നത് ജീരകം ഉണ്ടെങ്കിൽ നേരത്തെ തന്നെ 1 സ്പൂൺ ജീരകം ചേർക്കുക, അല്ലെങ്കിൽ ജീരകത്തിൻ്റെ പൊടി ലാസ്റ്റിലൊന്ന് ചേർത്തൊന്ന് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൂട്ട് കിട്ടും.